Hello friends, welcome to Lucky's ABC World. I hope you all are doing well. കൂട്ടുകാരെ, നമ്മൾ ആൽഫബറ്റ്സ് ടി വരെ പഠിച്ചു അല്ലേ? പഠിച്ച ആൽഫബറ്റ്സ് ഒന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, എ ബി സി ഡി ഇ എഫ് ജി എച്ച് ഐ J, K, L, M, N, O, P, Q, R, S, T. Friends, today we are going to learn about the letter U. നമുക്കിന്ന് U എന്ന ആൽഫബറ്റ് പഠിക്കാം. Friends, shall we start? Okay. Which letter we are going to learn today? Letter U. This is the letter U. ഈ alphabet ആണ് U. Which alphabet is this? U. ഇതാണ് U എന്ന alphabet. This is capital letter U. This is small letter U. ഇതാണ് ക്യാപിറ്റൽ ലെറ്റർ യു. ഇത് സ്മോൾ ലെറ്റർ യു. ക്യാപിറ്റൽ ലെറ്റർ യു, സ്മോൾ ലെറ്റർ യു. ഫ്രണ്ട്സ്, യു മീൻസ് ടു സൗണ്ട്സ്. യു മീൻസ് ടു സൗണ്ട്സ്. ലോങ് സൗണ്ട് ആൻഡ് ദ ഷോർട്ട് സൗണ്ട്. ലോങ് സൗണ്ട് ആൻഡ് ദ ഷോർട്ട് സൗണ്ട്. ഈ യു എന്ന ലെറ്ററിന് രണ്ട് സൗണ്ട് ഉണ്ട്, ഷോർട്ട് സൗണ്ടും ലോങ് സൗണ്ടും. ദ ഷോർട്ട് സൗണ്ട് ഓഫ് യു ഈസ് അ ആൻഡ് ദ ലോങ് സൗണ്ട് ഓഫ് യു ഈസ് യു. എന്താ ഷോർട്ട് സൗണ്ട്? അ അ. ലോങ് സൗണ്ട് യു യു. ഓക്കെ ഫ്രണ്ട്സ്, യു എന്ന ആൽഫബറ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ചില വേർഡ്സിന് ആ എന്ന സൗണ്ടും ചില വേർഡ്സിന് യു എന്ന സൗണ്ടും വരും. അതുകൊണ്ട് നമുക്ക് ആദ്യം യു എന്ന ലെറ്ററിൻ്റെ ആ വെച്ച് വരുന്ന കുറച്ച് വേർഡ്സ് ആദ്യം നോക്കാം. ഓക്കെ, യു ഫോർ അംബ്രല്ല. ദ സൗണ്ട് ഓഫ് യു ഈസ് അ. അംബ്രല്ല, അ അ, അംബ്രല്ല. U for urn. The sound of U is a. Urn. Urn. U for uncle. The sound of U is a. Uncle. Uncle. Friends, ഇതാണ് യുവിൻ്റെ ഷോർട്ട് സൗണ്ട് വെച്ച് വരുന്ന കുറച്ച് വേർഡ്സ്. ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. U for umbrella, umbrella. U for urn, urn. U for uncle, uncle. Okay. നമുക്കിനി ലെറ്റർ യുവിൻ്റെ ലോങ് സൗണ്ട് വെച്ച് വരുന്ന കുറച്ച് വേർഡ്സ് നോക്കാം. U for unicorn, unicorn. U for unicycle, unicycle. U for uniform, uniform. The sound of U is U. Friends, ഇതാണ് യുവിൻ്റെ ലോങ് സൗണ്ട് വെച്ച് വരുന്ന കുറച്ച് വേർഡ്സ്. നമുക്ക് ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. ഓക്കെ, U for unicorn, unicorn. U for unicycle, unicycle. U for uniform, uniform. U says you. ഓക്കെ ഫ്രണ്ട്സ്, യുവിൻ്റെ സൗണ്ട് എന്തൊക്കെയാ? ലോങ് സൗണ്ടും ഷോർട്ട് സൗണ്ടും. ലോങ് സൗണ്ട് എങ്ങനെയാ? യു. ഷോർട്ട് സൗണ്ട് അ. കൂട്ടുകാരെ, മനസ്സിലായോ നിങ്ങൾക്ക്? What we learned today? We have learned alphabet U. Friends, I hope you enjoy my video. Thank you. Bye.